ഹായ് ഓൾ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ റവ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടും കേട്ടോ. അത് ഞാനിവിടെ ആദ്യം തന്നെ മുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. 3 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ അരക്കപ്പ് പഞ്ചസാര അരക്കപ്പ് മുഴുവനായിട്ട് ആദ്യം ഇട്ട് കൊടുത്തിട്ടില്ല, ലാസ്റ്റ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അരക്കപ്പ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പഞ്ചസാര അലിയുന്നത് വരെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് 2 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. റവ ചെറിയ തരികളുള്ള റവ വേണം കേട്ടോ എടുക്കാൻ, വലിയ തരികളുള്ളത് എടുക്കരുത്. അത് കടിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താലും മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടിയൊക്കെ മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ 2 കപ്പ് റവ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 30 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോഴാണ് കേട്ടോ ഇതിൻ്റെ റവയൊക്കെ നല്ലപോലെ ഒന്ന് തിക്കായി വരത്തുള്ളൂ. അപ്പോൾ 30 മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതായി നോക്കിയാൽ നല്ലപോലെ തിക്കായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിരിക്കണം. എന്നാൽ നമുക്ക് ബോൾസ് രൂപത്തിൽ ഉരുട്ടിയെടുക്കാനും കഴിയണം. അതാണ് കേട്ടോ അതിൻ്റെ പരുവം. ഇനി ഇതിലേക്ക് കുറച്ച് മൈദ ചേർത്ത് കൊടുക്കാനുണ്ട്. 1-2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ ഗീയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതുപോലെയാണ് കേട്ടോ കിട്ടേണ്ടത്. ബോൾസ് രൂപത്തിലാക്കാനും കഴിയണം, നല്ല സോഫ്റ്റും ആയിരിക്കണം. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനാവശ്യമായിട്ട് ഓയിൽ നല്ലപോലെ ചൂടാവുന്നുണ്ട്. ഇനി ഇതുപോലെ ഒരു അച്ചെടുക്കുക. എന്നിട്ട് അതിൽ നല്ലപോലെ ഒന്ന് ഓയിലൊന്ന് തടവി കൊടുത്തിട്ട് നമുക്ക് ഇതിൽ വെച്ചിട്ട് നല്ലപോലെ പ്രസ് ചെയ്തിട്ട് നമുക്ക് ഓരോന്നും ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ അച്ചില്ലെങ്കിൽ ബോൾസ് രൂപത്തിലാക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. ഒരുപാട് വലിയ ബോൾസ് ആക്കരുത്, ചെറിയ ചെറിയ ബോൾസ് ആക്കണം. എന്നിട്ട് ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ വെക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കരുത്, ഉൾഭാഗം വെന്ത് കിട്ടത്തില്ല. ഇത് ഞാൻ കുറച്ച് ബോൾസ് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഉൾഭാഗം നല്ല സോഫ്റ്റും പുറംഭാഗം നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ റെസിപ്പിയെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. താങ്ക് യു ഫോർ വാച്ചിങ്.